ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമ്മൾ മുറിഞ്ഞമാട് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മുറിഞ്ഞാട് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ അരീക്കോടിന്ന്, അതായത് അരീക്കോടും എടവണ്ണപ്പാറിൻ്റെ ഇടയിലാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി വൈബ് സ്ഥലങ്ങളാണ് കേട്ടോ. ചെക്കന്മാർ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നതും ഒരുപാട് ബോട്ടിങ് യാത്ര അങ്ങനെയുള്ള പല സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ വൈകുന്നേരം ഒരു 5 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ. കുട്ടികളുടെ ഒരു പാർക്കുണ്ട്, ചെറിയ മക്കൾക്കുള്ള പാർക്കാണ്. അപ്പോൾ അവിടെ നമുക്കൊന്ന് വിസിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുത്തെ കാഴ്ചകളും ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ നേരെ അവിടെ പോകും. അവിടുന്ന് പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള പാർക്കാണ്. അപ്പോൾ അവിടെയൊക്കെ കഴിഞ്ഞിട്ടാണ്, അതും വിസിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. അപ്പോൾ ഇതാണ് മുറിഞ്ഞാടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് റോഡാണ്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് മോശമാണ് റോഡ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു മാടാണ്. അപ്പോൾ മാട് കൂടെ നമുക്ക് സുഖമായിട്ട് വണ്ടി ഓടിക്കാം. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് കിയർമ്പ് പഞ്ചായത്തിലാണ്. പണ്ട് ഇതൊരു മണൽക്കടവൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് അരീക്കോട് എടവണ്ണപ്പാറ റൂട്ടിൽ എടശ്ശേരിക്കടവ് പാലം കഴിഞ്ഞാൽ നമ്മൾ കിയർമ്പ് അങ്ങാടിയിലെത്തും. അപ്പോൾ അവിടുന്ന് നമ്മൾ പയമ്പറമ്പ് റോഡിൽ കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് മുറിഞ്ഞാട് എന്നുള്ളൊരു ബോർഡ് കാണാം ലെഫ്റ്റ് സൈഡിൽ. ആ ലെഫ്റ്റ് സൈഡിലാണ് കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അധികമൊന്നും ഫേമസ് ആവാത്ത, എന്നാൽ ലോക്കൽസിന് മാത്രം, അതായത് ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒരു അടിപൊളി സ്ഥലം. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഡ്രൈവിംഗ് ഐലാൻഡ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. വേനൽക്കാലത്ത് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. മഴക്കാലത്ത് ഈ ഒരു പച്ചപ്പ് നമുക്ക് കാണാൻ കഴിയില്ല, കാരണം ഫുള്ള് വെള്ളമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ സൊറ പറഞ്ഞ് പ്രകൃതി ആസ്വദിച്ചിരിക്കാൻ പറ്റിയൊരിടം. ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് ഒരു ഭാഗത്ത് നമുക്ക് ഫുട്ബോൾ കളിക്കുന്നതും വോളിബോൾ കളിക്കുന്നതും ഒക്കെ കാണാം കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റേ സൈഡ് എന്ന് പറയുന്നത് ചെറുവാടി, മുക്കം, മാവൂരൊക്കെയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് എന്ന് പറയുന്നത് പയമ്പറമ്പ് റോഡ് കൂടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്താം കേട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ ശരിക്കും വൈകുന്നേരങ്ങളിൽ തന്നെ പോകണം. കുറേ ആളുകളും പശുക്കളും ആടുകളും മീൻ പിടിക്കുന്നതും കളിക്കുന്നതും സൂര്യൻ്റെ അസ്തമിക്കുന്നതും ഒക്കെ ആയിട്ട് നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. എല്ലാ ദിവസവും നല്ല ആളുകളാണ്. കൂടുതൽ ആളുകൾ വീക്കെൻഡിൽ വന്നാൽ നമുക്ക് ഒരുപാട് ആളുകളെ കാണാം കേട്ടോ. വരുന്ന വഴിയിൽ നമുക്ക് ചിൽഡ്രൻസ് പാർക്ക് കാണാം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ചിൽഡ്രൻസ് പാർക്കിലേക്കും പോകാം, അല്ലെങ്കിൽ നമുക്ക് ചിൽഡ്രൻസ് പാർക്കിൽ കയറിയിട്ട് ഇങ്ങോട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു മാടിലേക്ക് വന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് കൂടുതൽ ആളുകൾ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അത് ഇവിടുത്തെ ഈ ഒരു ചിൽഡ്രൻസ് പാർക്കാണ്, ചാലിയാർ ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ ഇത് കംപ്ലീറ്റും ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. 80 രൂപയിൽ കുട്ടികൾക്ക് പൂളായിട്ടും ഊഞ്ഞാലായിട്ടും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പോയിരിക്കേണ്ട ഒരു സ്ഥലം. അതായത് ഒരു വരവിൽ തന്നെ നമുക്ക് ഈ ഒരു മാടും അതേപോലെ തന്നെ പാർക്കും എല്ലാം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതിന് ശരിക്കും എന്ന് പറയുന്നത് ഫാമിലി ആയിട്ട് തന്നെ പോയാൽ അതിമനോഹരം. അപ്പോൾ നമ്മൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബായ്.